കവിത ഹോളോകോസ്റ്റ്. രചനയും അവതരണവും പി ശിവപ്രസാദ്. ഹോളോകോസ്റ്റ്. നോക്കൂ, ഇത് ഞാനാണ്. എന്നെ മനുഷ്യൻ എന്ന് വിളിച്ചോളൂ. അത് നീയാണ്. നിന്നെ നിരപരാധി എന്ന് വിളിക്കട്ടെ. ഫോസിലുകൾ തമ്മിൽ സംസാരിക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടാവാം. ഈ ലോകത്ത് ആരൊക്കെ ഫോസിലുകളല്ല? കേൾക്കൂ, മനുഷ്യനെ അടയാളപ്പെടുത്താൻ ഫോസിൽ പോലെ കൃത്യമായി മറ്റൊന്നില്ല. അവശേഷിക്കുന്ന ഒരേ ഒരു ചിത്രമാണ് ആ ചുവരിൽ തൂങ്ങുന്നത്. സത്യത്തിൽ മനുഷ്യർക്ക് വേണ്ടി വാദിക്കാൻ ആകെയുള്ള ചരിത്രരേഖയും ജീവിതരേഖയും ഫോസിലുകളല്ലേ? അവയ്ക്ക് പക്ഷപാതങ്ങളില്ല, സ്വാർത്ഥമായ ശുപാർശയുമില്ല. കടൽ വിഴുങ്ങിയ ചരിത്രത്തിൽ മനുഷ്യരാരും ബാക്കിയില്ല. ഭൂഖണ്ഡങ്ങളുടെ ഗ്രാഫിൽ ഏറ്റമിറക്കങ്ങൾ തിരകളല്ല കുറിക്കുന്നത്. ജലസസ്യങ്ങൾ, ചിപ്പികൾ, കാലുകൾ വളർന്ന മീനുകൾ ഒക്കെയൊക്കെ ഗ്രാഫുകളായി മാറും. കരുണ, സ്നേഹം, അനുതാപം എന്നിങ്ങനെ അപൂർവ ഭാഷാപദങ്ങൾ അസാധാരണമായി ഉച്ചരിക്കപ്പെട്ടതും അസത്യങ്ങളായി പരിണമിച്ചതും മനുഷ്യരുടെ നാവുകളിലാണ്. മരങ്ങൾ പരിസ്ഥിതി കാമോഫ്ലാഷുകളല്ല, അനീതിയുടെ കോടാലി കൈകളാണ്. ലക്ഷങ്ങളെ കശാപ്പ് ചെയ്ത മരക്കൈകൾ തലമുറകളിലൂടെ കൈമാറുന്ന ജൈവികതയുടെ മാരകായുധങ്ങളാണ് അവ. കാറ്റ് മരിച്ചു പോയിരിക്കുന്നു എന്നത് വെറുമൊരു തോന്നലല്ല. കടൽത്തീരത്ത് അതിൻ്റെ സിമെട്രിയിൽ ഉയർത്തെഴുന്നേറ്റ പുല്ലാങ്കുഴലുകൾ നിശ്ചലം ഒരു കൊടുങ്കാടാകുന്നു. പക്ഷികൾ അവയിലേക്ക് പറന്നിറങ്ങി ഒരു പിയാനോയുടെ മുരളലായി ഒടുങ്ങുന്നു. ഇടയ്ക്ക് മോളിമോളി മുറിഞ്ഞു പാടുന്നത് നീലരക്തമുള്ള വിഷവാതകമാണ്. ഒരു കഷണം റൊട്ടിയുടെ അതിസൂക്ഷ്മ സൂചിത്തുളയിലൂടെ വിശപ്പ് തിരിച്ചിറങ്ങിപ്പോകാൻ കൺതുറന്നിരിക്കുന്നു നമ്മൾ. വംശശുദ്ധിയുടെ വേദാന്തമേ, മീൻകോഫ് നിങ്ങളെ സ്മരിക്കുന്നു. അതിശീത രക്തത്തിൻ്റെ ഉഷ്ണജല പ്രവാഹമേ, ഓർക്കപ്പെടേണ്ട നീതിസംഹിതയുടെ ഒറ്റശബ്ദ വിപ്ലവം മുറിയാതെ നമ്മൾ പങ്കുവച്ചതാണ്, അനുഭവിച്ച അറിഞ്ഞതാണ്. അവയോരോന്നും ആണിമനയുള്ള ആര്യത്വത്തിൻ്റെ വിശുദ്ധ പാപങ്ങൾ. നീ ജൂതൻ, ഞാൻ സോഷ്യലിസ്റ്റ്, അവർ റോമൻ ജിപ്സികൾ, ഭിന്നശേഷിക്കാർ, സെറിബർ പാൾസിക്കാർ, മനസ്സിൽ വളരാത്തവർ, നിഷ്കളങ്ക സ്ലാവിക് ജനങ്ങൾ, ലെനിൻ്റെ തൻ്റെയിടം തികഞ്ഞ സോവിയറ്റ് യുദ്ധ തടവുകാർ, പ്രതിക്രിയയുടെ മാംസഭേദ്യങ്ങൾ, എല്ലാവരെയും കുഴിച്ചുമൂടി നമ്മൾ തന്നെ പണിഞ്ഞുയർത്തിയ ഓഷ്വിസ്റ്റ് ബിർക്കവനോ കോട്ടകൾ ഇന്നും ഇരുട്ടിൽ കുളിച്ചു നിൽക്കുന്നു. നെടുവീർപ്പിൽ നിന്ന് പരിഭാഷപ്പെടുത്തി കണ്ണുനീരിനെയും സങ്കടങ്ങളെയും അതിവേദനകളെയും അമർഷങ്ങളെയും മരിക്കാത്ത മനുഷ്യ ചിഹ്നങ്ങളാക്കി ചില്ലിട്ട് ചുവരിൽ വച്ചിരിക്കുന്നു. അവയ്ക്കൊപ്പം നമ്മളും ചിത്രങ്ങളിൽ അവശിഷ്ടരാകുന്നു. കൊലയോപകരണങ്ങൾക്ക് സമാധാനത്തിൻ്റെ പേരിൽ മോഹവിലയുള്ള പുരസ്കാരങ്ങൾ. എങ്ങനെ കൊന്നുവെന്നതല്ല, എത്ര വേദനിച്ചു മരിച്ചുവെന്നതാണ് തടങ്കൽ പാളയങ്ങളുടെ നീതിസാരം. വിത്തിറക്കുന്ന പട്ടിണിക്കാർ, വിയർക്കുന്ന മരപ്പണിക്കാർ, മരുന്നില്ലാതെ മരിച്ച രോഗികൾ, സ്വാതന്ത്ര്യത്താൽ തൂക്കിക്കൊല്ലപ്പെട്ടവർ, സമാധാനം നിർമ്മിക്കുന്ന ആയുധങ്ങൾ, അഹിംസയുടെ ആത്മീയ രാസ പരീക്ഷണങ്ങൾ എല്ലാം സാധുവാണ് കൂട്ടുകാര. മനുഷ്യർ മാത്രം അസാധു. കണ്ടുമുട്ടാൻ നമുക്ക് കാലം നൽകിയ സമയം പരിക്ഷീണമായിരിക്കുന്നു. നീല ബലൂണറകൾ നമ്മളെ ഇരുട്ടുപോലെ ഇറുക ഇറുകെ പുടർന്നത് കൈമോശം വന്നേക്കാവുന്ന ഓമന കുഞ്ഞുങ്ങളെ എന്ന പോലെയാണ്. അങ്ങനെ നമ്മൾ മുറിഞ്ഞ സ്വപ്നം പോലെ ഭാരമില്ലാതെ ഉറങ്ങിപ്പോയി. അതിശയം തന്നെ കൂട്ടുകാരാ, അന്ന് നമ്മൾ മരിച്ചില്ലെന്നോ? പിന്നീട് അത്യന്താധുനിക ഭാരതത്തിലെ ഏതോ പുരാതന ഗോത്രത്തിൽ കറുത്തവരായി പുനർജനിച്ചതാണോ? നമ്മുടെ പോത്തുകൾ, കാളകൾ, ആടുകൾ, ആലയിലെ ഗോമാതാക്കൾ, വെയിൽ കാഞ്ഞ് വിളമോക്കുന്ന പാടത്തെ നിലക്കടലയും പരിപ്പും, പനനൊങ്കിൻ്റെ ലഹരി കൊണ്ട കുടങ്ങൾ, പാൽക്കുടങ്ങളിൽ ചെമ്പഞ്ഞിച്ചാറിൻ്റെ രസരാസഗീതാ ഗോവിന്ദങ്ങൾ, നമ്മൾ കയറാത്ത കോവിലിലെ പിതൃമുഖമുള്ള വിഗ്രഹങ്ങൾ, നമ്മെ പുണരാത്ത പൂണൂലുകൾ,
കൂട്ടുകൂടി ചമച്ച കാൽച്ചങ്ങലകൾ, ചെളിയിൽ പൂണ്ടുപോയ കഥ തുളച്ച അന്യഭാഷയിലെ പൂജാമന്ത്രങ്ങൾ. ഇപ്പോൾ തോന്നുന്നത് എന്താണ്? അന്നത്തെ അതേ ഹോളോകോസ്റ്റിൽ നീയും ഞാനും ഇപ്പോഴും എപ്പോഴും ഭാരതീയമായി കുടുങ്ങിക്കിടക്കുന്നു. നട്ടെല്ല് വളർന്ന് അരയാലിൽ കയറി നമുക്കൊരു ലജ്ജയുടെ കുടയാകുന്നു. അങ്ങനെ നമ്മൾ ആര്യമന്ത്രത്തിൻ്റെ അറിയാമൂശയിലെ ലോഹമായി ഒരുകി പുനർജനി കാത്തുകിടക്കുന്നു ഹോളോകോസ്റ്റിൽ എന്ന പോലെ. പുനർജനി കാത്തുകിടക്കുന്നു ഹോളോകോസ്റ്റിൽ എന്ന പോലെ.